إن جبريل عليه السلام أتاني فقال من أدرك شهر رمضان فلم يغفر له فمات فدخل النار فأبعده الله قل آمين فقلت آمين ഒരാൾ പാപമോചനം ലഭ്യമാക്കുന്ന റമദാനിൻ്റെ ദിനരാത്രങ്ങളിലൂടെ ജീവിക്കുകയും അതിനുശേഷം ഈ അവസരം ഉപയോഗിക്കാതിരിക്കുകയും അള്ളാഹു അവൻ്റെ പാപങ്ങൾ പൊറുക്കാതിരിക്കുകയും ചെയ്യുന്നവനെ അള്ളാഹു നരകത്തിൽ പ്രവേശിപ്പിക്കുകയും അള്ളാഹു അവനിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യട്ടെ എന്ന് ജിബ്രീൽ പ്രാർത്ഥിക്കുകയും പ്രവാചകനോട് ആമീൻ പറയാൻ കൽപ്പിക്കുകയും പ്രവാചകൻ ആമീൻ പറയുകയും ചെയ്തു. ശരിക്കും ഇതൊക്കെ കേൾക്കുമ്പോൾ മനസ്സ് കിടുകിടാ വിറക്കണം. നമ്മുടെയൊക്കെ റമദാൻ എങ്ങനെ കഴിഞ്ഞു പോകുമോ ആവോ. ഞാൻ ഉറപ്പിച്ചു എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ റമദാൻ എന്ന പോലെ ഞാൻ ഈ നോമ്പിനെ കാണും. എൻ്റെ നോമ്പും ഖുർആൻ പാരായണവും പരലോകത്ത് എനിക്ക് അനുകൂലമായി സാക്ഷി പറയണം. പ്രവാചകൻ പറഞ്ഞതുപോലെ من صام رمضان ايمانا واحتسابا غفر له ما تقدم من ذنبه വിശ്വാസത്തോടെയും പ്രതിഫലേച്ഛയോടെയും ആരെങ്കിലും റമദാനിൽ നോമനുഷ്ഠിച്ചാൽ അവന്റെ കഴിഞ്ഞ പാപങ്ങൾ അല്ലാഹു പൊറുത്തു കൊടുക്കും. ഇനി ഒരു റമദാൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നില്ല. ഈ ഒരു റമദാനിലൂടെ, ഖിയാമുല്ലൈലിലൂടെ, ഇഹ്തികാഫിലൂടെ, ലൈലത്തുൽ ഖദറിൻ്റെ രാവുകളിലൂടെ നമ്മുടെ പാപങ്ങൾ കരിഞ്ഞു കരിഞ്ഞില്ലാതാവണം. അല്ലാഹുമ്മ ഇന്നക അഫൂവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുവേ, നീ പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്, നീ പശ്ചാത്തപിക്കുന്നത് ഏറെ ഇഷ്ടപ്പെടുന്നവനാണ്. അതുകൊണ്ട് നീ എന്നിൽ നിന്ന് വന്ന പാപമോചന പ്രാർത്ഥന സ്വീകരിക്കണമേ എന്ന് നെഞ്ചു പൊട്ടി കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അത് ജീവിതത്തിൽ നിലനിർത്തുമെന്ന് തീരുമാനിക്കുകയും കൂടി ചെയ്താൽ ഇൻഷാ അല്ലാഹ് നോമ്പുകാരന് മാത്രം നിശ്ചയിച്ചുറപ്പിച്ച റയ്യാൻ എന്ന കവാടമില്ലേ, അതിലൂടെ നമുക്ക് കയറിപ്പോകണം. അതെ, അത് നമുക്ക് കയറിപ്പോകാനുള്ളതാണ്. അതുകൊണ്ട് പെരുന്നാൾ മുതൽ മരണം വരെ റമദാനിലെ പോലെ ജീവിക്കുകയാണെങ്കിൽ മരണം മുതൽ അങ്ങോട്ട് പെരുന്നാൾ പോലെ നമുക്ക് ജീവിക്കാൻ പറ്റും. പറ്റണം. അല്ലാഹുവേ, രാജാതിരാജനായ തമ്പുരാനെ, നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും ബന്ധുമിത്രാദികൾക്കും നമ്മുടെ മക്കൾക്കും ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തർക്കും റമദാനിൻ്റെ ദിനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ സ്വാഗതം ചെയ്യാനും എല്ലാ നന്മകളും കരഗതമാക്കി അതിനെ നിലനിർത്തുമെന്നുറപ്പിച്ച് റമദാനോട് വിട പറയാനുള്ള മഹത്തായ തൗഫീഖ് റബ്ബേ നീ നമുക്ക് നൽകി അനുഗ്രഹിക്കണമെന്നാഥ. നീ നമുക്ക് നൽകി അനുഗ്രഹിക്കണമെന്നാഥ.